ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സർപ്രൈസ് ആണ്. ആദ്യം നമ്മൾ ടോയ് റിവ്യൂവിന് മുമ്പ് ആ കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. കാണിക്കാം. ഇതാണ് ആ സാധനം. ഇത് ഞങ്ങൾ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇനി ഞാനിപ്പം നിങ്ങളെ പൊട്ടിച്ച് കാണിക്കാം. ഇതാണ് നമ്മുടെ സാധനം. ഇത് തുറക്കാം. ഇതാണ് നമ്മുടെ മൈക്ക്. ഇത് ബോയ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇവിടെയാണ് ഓൺ ഓഫ് ചെയ്യുന്നത്. ഇതിൻ്റെ വയറിന് നല്ല നീളമുണ്ട്. ഇതിൻ്റെ അകത്തൊരു ജാക്കുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിപ്പിക്കാൻ ഒരു ക്ലിപ്പും ഉണ്ട്. അത് മാത്രമല്ല, മൈക്കിനൊരു പ്രൊട്ടക്ഷൻ കവറും ഉണ്ട്. ഇതിൻ്റെ അകത്തൊരു യൂസർ മാനുവലും പിന്നെ ഒരു വാറണ്ടി കാർഡും ഉണ്ട്. ഇത് ഞാൻ കണക്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മുടെ ടോയ് റിവ്യൂ നമുക്ക് സ്റ്റാർട്ടും ചെയ്യാം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ജീപ്പ് മോഡൽ റാംഗ്ലർ ആണ്. ഇത് മെറ്റൽ വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ 2 ഡോറും തുറക്കാൻ പറ്റും. ഇത് പുറകോട്ട് വലിച്ചോടുന്ന വണ്ടിയാണ്. ഇതിന് സീറ്റ്സ് ഉണ്ട്. കാറിൻ്റെ പോലത്തെ സീറ്റ്സ് ആണുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.